ഹല്ലേലൂയ, പ്രൈസ് ദി ലോർഡ്. ഒരു പുതിയ ദിനം കൂടെ കർത്താവ് നമുക്ക് തന്നില്ലേ? സഹോദര സഹോദരി, കുഞ്ഞെ, മാതാവേ, പിതാവേ, നിങ്ങൾ എപ്പോഴെങ്കിലും ചതിക്കപ്പെട്ടിട്ടുണ്ടോ? ചതിക്കപ്പെട്ടു എന്ന് പലപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ ഫീൽ ചെയ്യപ്പെട്ട് നിങ്ങൾ പലപ്പോഴും മനസ്സ് തകർന്നിട്ടില്ലേ? അതെ, ഞാനും പലപ്പോഴും ചതിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്കൊരു ദൂത് കൈമാറുകയാണ്. യാക്കോബ് തൻ ജ്യേഷ്ഠാവകാശം നേടിയെടുക്കാൻ ജ്യേഷ്ഠന് പായസം കൊടുത്ത് ജ്യേഷ്ഠാവകാശം തട്ടിയെടുത്തു. അതൊന്നാമത്തെ ചതിവ്. രണ്ടാമത്തെ ചതിവ്, അപ്പന്റെ അനുഗ്രഹം നേടിയെടുക്കാൻ ജ്യേഷ്ഠൻ വേട്ടയാടാൻ പോയ സമയം കൊണ്ട് വീട്ടിലെ മൃഗത്തെ പിടിച്ച് അതിനെ അമ്മയുടെ നിർബന്ധത്താൽ അവൻ പാകം ചെയ്ത് അപ്പന് കൊടുത്തു. അവിടെയും അപ്പനോട് പോഷ്കു പറഞ്ഞു. അവിടെ നിന്ന് അപ്പൻ അവനെ അനുഗ്രഹിച്ചു. അവിടെ നിന്നും പുറപ്പെട്ട യാക്കോബ് ഒന്നാമത്തെ ചതിവ് അവന് സംഭവിക്കുന്നു. സ്വന്തം വിവാഹ ജീവിതത്തിലേക്ക് എത്തിയപ്പോൾ യാക്കോബിനെ അമ്മായിയപ്പൻ പറ്റിച്ചു, ഭാര്യയെ മാറ്റിക്കളഞ്ഞു. അവിടെ ആ ചതിവിന് വേണ്ടി പിന്നെയും വില കൊടുക്കേണ്ടി വന്നു. അവിടെ നിന്ന് വീണ്ടും പുറപ്പെട്ട യാക്കോബ് യാബോക്ക് കടമത്ത് വെച്ച് ദൈവം അവനെ അനുഗ്രഹിച്ചിട്ടും വീണ്ടും യാക്കോബിന്റെ ജീവിതത്തിൽ തലമുറകൾ ഉളവായി വന്നപ്പോൾ തന്റെ ഏറ്റവും സ്നേഹിക്കുന്ന യോസേപ്പ് എന്ന മകനെ മൃഗം കടിച്ചു കീറി കൊന്നു എന്ന് സ്വന്തം മക്കൾ വന്ന് പറഞ്ഞ് അപ്പനെ വിശ്വസിപ്പിച്ച് ചതിച്ചു. പ്രിയ ദൈവ പൈതലെ, ആര് നിന്നെ ചതിച്ചാലും, വസ്ത്രത്തിന്റെ പേരിൽ നിന്നെ ചതിച്ചെങ്കിൽ, ശുശ്രൂഷയുടെ പേരിൽ നിന്നെ ചതിച്ചെങ്കിൽ, നിന്റെ കുടുംബക്കാർ നടുവിൽ നിന്നെ ചതിച്ചെങ്കിൽ, നിന്റെ സമ്പത്തിന്റെ പേരിൽ നിന്നെ ചതിച്ചെങ്കിൽ, ചതിക്ക് ദൈവം മറുപടി കൊടുത്തിരിക്കും. ഉറപ്പാണ്. ചതിച്ചുകൊണ്ട് പോയതും ചതിച്ചുകൊണ്ട് മേടിച്ചതും ചതിച്ചുകൊണ്ട് നേടിയതും സകലതും ശൂന്യമാകുന്ന ഒരു സമയമുണ്ട്. ചതിച്ചതിന് മറുപടി പറയിപ്പിക്കുന്ന ഒരു ദിവസം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യമായിരിക്കുക. അനുഗ്രഹം നിനക്ക് ചിലപ്പോൾ വെളിപ്പെട്ടാലും നീ നടത്തിയ ചതിവിന്റെ പണിഷ്മെന്റ് ദൈവം ഒരുക്കി വെക്കും. അതിനാൽ ആരുടെയും മനസ്സ് വേദനിപ്പിക്കാതെ, ആരുടെയും ഹൃദയം നോവിക്കാതെ, ചതിവുകൾ നടത്താതെ ദൈവകൃപ ഒത്തവണ്ണം നീ മുന്നോട്ട് പോയാൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ അനുഗ്രഹിക്കും. ആയതിനാൽ ചതിവ് അനുഗ്രഹമല്ല, ചതിവിന് പ്രതികാരമുണ്ട്, ചതിവിന് മറുപടിയുണ്ട്. ഗോഡ് ബ്ലസ് യു ഇൻ ജീസസ് നെയിം.